മോദി 3.0 സർക്കാർ 75 ദിവസം തികയും മുമ്പ് രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടായതിന്റെ ഗുണം വോട്ടർമാർ കാണുന്ന നാളുകളാണിത്. കേന്ദ്ര സർക്കാരിന്റെ 24 മന്ത്രാലയങ്ങൾക്ക് കീഴിലെ ജോയിന്റ് സെക്രട്ടറി, ഡയറക്ടർ, ഡെപ്യൂട്ടി സെക്രട്ടറി പദവികളിലേക്ക് ലാറ്ററൽ എൻട്രി സ്കീം വഴി അപേക്ഷ ക്ഷണിച്ച യു പി എസ് സി നടപടിയിൽ അവസാന നിമിഷം മോദി സർക്കാർ മലക്കം മറിഞ്ഞു. കാരണം ജാതി സംവരണ വിഷയമുയർത്തുന്ന രാഷ്ട്രീയ പൊള്ളലേറ്റ് സർക്കാർ കരിഞ്ഞുപോകുമോ എന്ന പേടി. വിവിധ മന്ത്രാലയങ്ങളിലെ 24 ഒഴിവുകൾ ഉൾപ്പെടെ 45 ഒഴിവുകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി നിയമനം നൽകാനായിരുന്നു നീക്കം. എന്നാൽ RSSക്കാരെയും BJPക്കാരെയും ഈ ഒഴിവുകളിലേക്ക് തിരികെ കയറ്റാനുള്ള നീക്കമാണിതെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിനോടൊപ്പം സഖ്യകക്ഷികളും അണിനിരന്നപ്പോൾ ഗത്യന്തരമില്ലാതെ അടിയറവ് പറഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ജാതി സെൻസസ് വിഷയമുയർത്തി പ്രതിപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ വോട്ട് ചോർച്ചയുടെ നടുക്കം മാറും മുമ്പേ സംവരണം ചർച്ചയാകുന്നത് വീണ്ടും തിരിച്ചടിയാകുമെന്നറിഞ്ഞ് സാമൂഹ്യ നീതി പരിചയാക്കി തലയൂരുകയായിരുന്നു. സഖ്യകക്ഷി ഭരണത്തിന്റെ സമ്മർദ്ദം BJPക്ക് പരീക്ഷണ മുഖം തുറക്കുന്നു എന്നതും വാസ്തവമാണ്. നടപടിക്കെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ ന്യായവാദങ്ങൾ ഉയർത്തുക, നടപടി പിൻവലിക്കേണ്ടി വരുമ്പോൾ പ്രധാനമന്ത്രി മോദിക്ക് സാമൂഹ്യ നീതിയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് പറയുക, ഉയർന്ന പോസ്റ്റുകളിലെ ലാറ്ററൽ എൻട്രി നിയമന പദ്ധതിയുടെ കാര്യത്തിൽ ഇതാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ഇനി സംവരണ വ്യവസ്ഥ ഉൾപ്പെടുത്തി പദ്ധതി പരിഷ്കരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ലാറ്ററൽ എൻട്രിക്കെതിരെ പ്രതിപക്ഷ നേതാക്കൾ വിമർശനം ഉന്നയിച്ചെങ്കിലും ന്യായീകരിച്ചും കോൺഗ്രസ് ഭരണത്തെ കുറ്റപ്പെടുത്തിയും നിലയുറപ്പിക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചത്. സംവരണ വ്യവസ്ഥകൾ അട്ടിമറിക്കാനുള്ള നീക്കമാണിതെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സർക്കാർ നിയമനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഗൂഢാലോചനയാണിതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആരോപിച്ചു. തൊട്ടു പിന്നാലെ RJD, SP, BSP തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും വിമർശനമുയർത്തി. ഒന്നിച്ചുള്ള നിയമനം അല്ലാത്തതിനാൽ ജാതി സംവരണം ലാറ്ററൽ എൻട്രി ബാധകമല്ലെന്ന ന്യായമാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. ലാറ്ററൽ എൻട്രി 1970 മുതൽ രാജ്യത്ത് നിലവിലുണ്ടെന്നും നിയമനം ക്രമപ്പെടുത്താനും സുതാര്യമാക്കാനുമാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും അവകാശപ്പെട്ട് കേന്ദ്രമന്ത്രിമാർ പ്രതിരോധം ചമച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗിനെ 1971 വിദേശ വ്യാപാര മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ച കാര്യം വരെ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന്റെ കാലത്ത് നിയമിച്ചവരുടെ പട്ടികയും പുറത്തുവിട്ടു. 2018 മുതൽ 2023 വരെ 63 ലാറ്ററൽ എൻട്രി നിയമനങ്ങളാണ് നടന്നത്. ഇതിൽ 57 പേർ ഇപ്പോഴും സർവീസിലുണ്ട്. ഈ വാദങ്ങളൊന്നും സഖ്യകക്ഷികൾക്ക് ഇതുവരെ ദഹിച്ചിട്ടില്ല. ജാതി സമവാക്യങ്ങൾ പ്രാദേശിക രാഷ്ട്രീയം നിശ്ചയിക്കുന്ന ബീഹാറിലെ രണ്ടു ഘടകകക്ഷികളും ഇത് എതിർത്തു. ജനങ്ങൾ നൂറ്റാണ്ടുകളായി സാമൂഹികമായി പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുമ്പോൾ സർക്കാർ എന്തിനാണ് മെറിറ്റിനെ കുറിച്ച് ചോദിക്കുന്നതെന്ന് JDU ചോദിച്ചു. എല്ലാ സർക്കാർ നിയമനങ്ങളിലും സംവരണം പാലിക്കണമെന്നും ആശങ്കപ്പെടുത്തുന്ന തീരുമാനമാണെന്നും LJP നേതാ ചിരാഗ് പസ്വാൻ അഭിപ്രായപ്പെട്ടു. തുടർന്ന് തലേന്ന് രാത്രി വരെ സംവരണം ബാധകമല്ലെന്ന് ന്യായീകരിച്ച സർക്കാർ അടുത്ത ദിവസം തീരുമാനം പിൻവലിച്ചു. ലാറ്ററൽ എൻട്രിയിൽ സംവരണം ഏർപ്പെടുത്താനുള്ള പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത് പിൻവലിച്ചതെന്ന് അതേ മന്ത്രിമാർ തന്നെ തിരുത്തി പറഞ്ഞു. 1st UPA സർക്കാരിന്റെ കാലത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശയായിരുന്നു ലാറ്ററൽ എൻട്രി എന്നാണ് അപേക്ഷ ക്ഷണിച്ചുള്ള UPSC പരസ്യത്തിന് പിന്നാലെ സർക്കാർ നൽകിയ ന്യായീകരണം. അഡീഷണൽ സെക്രട്ടറി തലത്തിൽ ലാറ്ററൽ എൻട്രി ആകാമെന്നായിരുന്നു MVീരപ്പമൊയ്ലി അധ്യക്ഷനായ ARC ശുപാർശ. ഒപ്പം ഏതൊക്കെ പദവികളിൽ ഈ രീതി ആവാമെന്ന് നിശ്ചയിക്കേണ്ടതും സുതാര്യ പ്രക്രിയയുടെ നിയമനത്തിന് നടപടി എടുക്കേണ്ടതും കേന്ദ്ര സിവിൽ സർവീസ് അതോറിറ്റി ആണെന്നും ARC ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ അത്തരമൊരു അതോറിറ്റി ഇതുവരെ രൂപീകരിച്ചിട്ട് പോലുമില്ല. ഫലത്തിൽ കേന്ദ്ര സർക്കാർ ലാറ്ററൽ എൻട്രി ആവാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നത് മാത്രം മോദി സർക്കാർ തങ്ങളുടേതായ രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. മോദി സർക്കാർ ലാറ്ററൽ എൻട്രി സ്കീം തുടങ്ങിയത് 2018 അന്നും പ്രതിഷേധമുണ്ടായി. എന്നാൽ BJPക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്നതിനാൽ എതിർപ്പ് അവഗണിച്ച് മുന്നോട്ടു പോകാൻ അവർക്ക് സാധിച്ചു. ഇത്തവണ പ്രതിപക്ഷത്തിനോടൊപ്പം ഭരണകക്ഷിയിലെ LJPയും എതിർപ്പുയർത്തിയതോടെ നടപടി പിൻവലിക്കേണ്ടി വന്നു. JDU, HAM എന്നീ കക്ഷികളും ഇതിന് എതിരായിരുന്നു. സംവരണ വ്യവസ്ഥകൾ പാലിക്കാതെ മുൻ സർക്കാരുകൾ ലാറ്ററൽ എൻട്രി വഴി നിയമനം നടത്തിയിരുന്നു എന്നാണ് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിച്ചിരുന്ന കുപ്രസിദ്ധമായ രാഷ്ട്രീയ ഉപദേശ സമിതി ഇവിടെ പ്രവർത്തിച്ചുവെന്നും UPA ഭരണകാലത്തെക്കുറിച്ച് പേരെടുത്ത് പരാമർശിക്കാതെ അദ്ദേഹം വിമർശിച്ചു. ലാറ്ററൽ എൻട്രി വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് UPSC അധ്യക്ഷ പ്രീതി സൂദന നൽകിയ കത്തിലാണ് കോൺഗ്രസിനും UPA സർക്കാരിനും നേരെയുള്ള വിമർശനങ്ങൾ. 2014 മുമ്പുള്ള ഭൂരിഭാഗം ലാറ്ററൽ എൻട്രി നിയമനങ്ങളും
സ്വജന പക്ഷപാതമായിരുന്നെങ്കിലും മോദി സർക്കാർ ഈ നടപടികൾ സുതാര്യമാക്കിയിരുന്നുവെന്ന് കത്തിൽ അവകാശപ്പെടുന്നു. എന്തായാലും പ്രതിഷേധം ഫലം കണ്ടതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ സഖ്യം. ലാറ്ററൽ എൻട്രി പോലുള്ള ബി ജെ പിയുടെ ഗൂഢാലോചനകളെ എന്ത് വില കൊടുത്തും പരാജയപ്പെടുത്തുമെന്നും ഭരണഘടനയും സംവരണവും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. പിന്നാക്ക ദളിത് ന്യൂനപക്ഷ ഐക്യത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ കീഴടങ്ങിയെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പ്രതികരിച്ചത്. ബി ജെ പിയുടെ ഗൂഢാലോചനകൾ ഇപ്പോൾ വിജയിക്കുന്നില്ലെന്നും പി ഡി എ ഉയർത്തെഴുന്നേറ്റതും ബോധവൽക്കരിക്കപ്പെട്ടതുമാണ് ഇതിന് കാരണമെന്നും അഖിലേഷ് യാദവ് വ്യക്തമാക്കി.